എല്ലാവർക്കും നിച്ചൂസ് ക്രിയേഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നമ്മളെ കസിനെയും കൂട്ടിയിട്ട് നമ്മൾ ഫിഷിങ്ങിന് വന്ന് കാണും. സ്ലിംഗ് ഷോട്ട് ഫിഷിംഗ് ആണ്. പിന്നെ അവർ അപ്പുറത്തുനിന്ന് ചൂണ്ട ഇടുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ഇത് എലാസ്റ്റിക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു മീനിനെ കിട്ടിയിട്ടുണ്ട്, അതതിൽ കാണാം. നമ്മൾ ഇട്ട എലാസ്റ്റിക് പൊട്ടിപ്പോയി. അപ്പോൾ നമ്മൾ അന്നേരം തന്നെ റിയലാസ്റ്റിക് സെറ്റ് ചെയ്യാണ്. അപ്പോൾ നമ്മളവിടെ പോയപ്പോൾ കുറേ പേര് ഈ സ്ലിംഗ് ഷോട്ട് എന്തെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് വന്നായിരുന്നു. അപ്പോൾ നമ്മൾ എനിക്കൊക്കെ പറഞ്ഞു തരുന്നു. നമ്മൾ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഇനി ഇടുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്ന് സ്ലിംഗ് ഷോട്ട് കൊണ്ട് കിട്ടിയ മീനാണിത്. കണ്ടില്ലേ, 2 പ്ലേറ്റ് നിറച്ചുണ്ട്. പിന്നെ ഒരു വലുതിനെ കിട്ടി.